சீதா கல்யாண வைபோகமே சரி கரி க பத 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 சரி கரி சத சத பதரி கரி சத சதா பாலய சாரசா. லட்சு, குழந்தைகளுக்கு எழும்பியாச்சா? ஆமா, கோவிலுக்கு போவதுக்கு வேண்டி எல்லாரும் எழும்பியாச்சு. இப்போ ரெடி பண்றாங்க. சரி சரி, நீங்க 2 பேரும் வேலையெல்லாம் சீக்கிரம் பண்ணி தீர்த்திருங்கோ. கோவிலுக்கு போவதுக்கு ரெடி ஆகண்டாமா? எனக்கு தெரியும் நீ மட்டும் எழும்ப மாட்டான்னு. சக்தி எழுந்திருக்கண்ணா, கோவிலுக்கு போண்டாமா. என்ன இது இவ்வளவு நேரமா தூங்குறது? அம்மாடி, கோவிலுக்கு போயிட்டு வந்ததுக்கு அப்புறம் நீ தாராளமா தூங்கிக்கோ. இப்போ எழுந்திருக்கண்ணா, டைம் ஆகுது. பாட்டி, ഞാൻ എഴുന്നേറ്റു. വെങ്കി, നീ ഈ രാവിലെ തന്നെ കുളിച്ചോ? എന്ത് തണുപ്പാ ഇവിടെ. എല്ലാം സഹിക്കാം, ഈ രാവിലെ എഴുന്നേക്കുന്നത് മാത്രം പറ്റൂല. സത്യം, കണ്ണു തുറക്കാൻ പോലും വയ്യടാ. എഴുന്നേറ്റില്ലെങ്കിലോ പാട്ടിയുടെ വഴക്കും കേൾക്കണം. രണ്ടും കൂടെ ഇവിടെ ഇരുന്ന് കുറുകി കളിക്കാതെ ചെന്ന് കുളിച്ചിട്ട് വാ, അല്ലെങ്കിൽ പാട്ടി ഇപ്പം വരും. ഞാനൊന്ന് പാട്ടിയെ കണ്ടിട്ട് വേഗം വരാം. கடவுளே, எந்த ட்ரெஸ் போடுறது? மொத்தம் கன்ஃபியூஸ் ஆச்சு. தாவணி போடணுமா, சாரி போடணுமா? പാട്ടി, പാട്ടി ഇതെവിടെ പോയി? ഇവിടെ കാണുന്നില്ലല്ലോ. അതാര സൗണ്ട്? സീതയുടെ റൂമിൽ നിന്നാണല്ലോ. പാട്ടി ഇനി അവിടെയാണോ? പാർക്കടലിലാടിയ പിന്നും ഉൻ വണ്ണം മാറവില്ല എന്നും. പാർക്കടലിലാടിയ പിന്നും ഉൻ വണ്ണം മാറവില്ല എന്നും. എൻ നെഞ്ചിൽ കൂടി நிறம் மாறவா என் உயிரில் நீ வந்து சேர்க்க உதடுகளேரமாய் வாழ்க கலந்திடவா. வெங்கி மாமா, நீங்க ஏன் ரூமில் என்ன பண்ணிட்டு இருக்கீங்க? ഞാൻ പാട്ടി അന്വേഷിച്ച് ഇതുവഴി പോയപ്പോഴ നിന്റെ കച്ചേരി കേട്ടത്. പിന്നെ കേൾക്കാന്ന് വെച്ചു. உங்களை பத்தி எனக்கு நல்லா தெரியும். இந்த மாதிரியெல்லாம் என்கிட்ட வச்சுக்காதீங்க. എന്നെ പറ്റി ഉനക്ക് എന്നെ തെരിയും? சீதா, இன்னும் ரெடி ஆகல நீ. வெங்கி, நீ இங்க என்ன பண்ணிட்டு இருக்கடா? അത് വന്ന് പാട്ടി, അത് സീത എന്നെ ഇങ്ങോട്ട് വിളിച്ച അവൾക്ക് എന്തോ പറയാനുണ്ടെന്ന്. கடவுளே, நானா? எப்போ? அம்மாடி, நான் இவனை பற்றி சொல்லும் போதெல்லாம் நீ என்கிட்ட கோவப்படுவே. இப்போ நீயே யாருக்கும் தெரியாத ரூமுக்குள்ளே கூப்பிட்டு பேச போறியா? பாட்டி, அவர் போய் சொல்கிறாரு, நம்பாதீங்கோ. நான் அவரை கூப்பிடல, சத்தியமா. என்ன சீதா இது? நம்ம பாட்டி தானே, ஏன் இப்படி போய் சொல்ற? சரி சரி சீதா, சீக்கிரம் ரெடியாகி கீழே வா. கோவிலுக்கு போகேண்ட சாமானெல்லாம் எடுத்து ரெடியாகி வா. வெங்கி, நீ கொஞ்சம் என் கூட வா, உனக்கு ஒரு சின்ன வேலை இருக்கு. பாட்டி, இதோ வரேன். கண்ணம்மா, பாட்டு டான்ஸு ரொம்ப நல்லா இருந்துச்சு. அட கடவுளே, இந்த ஆளையே எப்படி? தோ அங்க பாருங்க, கொடி பொங்கிச்சுன்னா உற்சவம் ஸ்டார்ட் பண்ணியாச்சு. இனி இங்க 10 ദിവസം ரொம்ப நல்லா இருக்கும். நீங்க எல்லாம் இருந்து பார்க்கத்தானே போறீங்க. இங்க பார்க்கறதுக்கு நிறைய இருக்கு. 10 ദിവസം செண்ட மேளவும் எல்லாமே நல்லா இருக்கும். அது மட்டும் இல்லை, இன்னிலிருந்து 10 நாளைக்கு நம்ம தெருவில் நிறைய ஆளாயிருக்கும். கடைகளும் முட்டாயும் எல்லாமே ரொம்ப நல்லா இருக்கும். பார்க்கலாம். மனசுக்கு பிடிச்சதெல்லாம் நமக்கு அங்கேருந்து வாங்கலாம். இந்த 10 ദിവസം തെരുവിൽ എല്ലാവരുമേ ரொம்ப സന്തോഷമാ இருக்கும். പാട്ടി, ശരിക്കും ഞങ്ങൾക്ക് ഈ ഉത്സവം എന്താണെന്നറിയില്ല. ഈ രഥോത്സവം എന്ന് പറയുന്നത് എന്താ ശരിക്കും? ഇതിന്റെ പിന്നിലെ സ്റ്റോറി എന്താ? അത് ഞാൻ ചൊല്ലിത്താറേன். உங்களுக்கு தமிழில் சொன்னா புரியாது, മലയാളത്തിലെ ചൊല്ലിത്താറേன். ശ്രീ വിഷ്ണു രാമസ്വാമി ശിവപാർവതി ക്ഷേത്രങ്ങളിലാണ് ഈ ഉത്സവം നടക്കുന്നത്. കാശി പകുതി കൽപ്പാത്തിന്ന് കേട്ടിട്ടില്ലേ? നമ്മ കൽപ്പാത്തിയ അപ്പടിയാക്കും ചൊല്ലത്. ഇത് നവംബർ മാസത്തിലെ 10 ദിവസത്തെ രഥോത്സവം. അതാക്കും எங்களோட உற்சவம். பண்டு தஞ்சாவூர்ல ரொம்ப சண்டை. அப்போ அங்கேருந்து பாலக்காடுலேக்கு குடியேறி பார்த்த பிராமணராக்கும் நாங்க. அப்படியாக்கும் இந்த സ്ഥലத்துக்கு கல்பாத்தின்னு பேர் வந்தது. தஞ்சாவூர்ல இருக்கிற பிராமணர் கோவிலில் வைக்கிற பிரதிஷ்டையாக்கும் ஸ்ரீ விஷ்ணு ராமஸ்வாமி சிவா பார்வதி. ஆனா தஞ்சாவூர்ல இருந்து கல்பாத்திக்கு வந்ததுக்கு அப்புறம் தஞ்சாவூர் கோவில்ல போக முடியல. அப்போ
കൽപ്പാത്തിയിലെ ഇருந்து ഉരുവാന ഒരു ഉത്സവമാക്കും രഥോത്സവം. വർഷത്തിലൊരിക്കൽ തങ്ങളുടെ ഭക്തരെ കാണാൻ ദേവന്മാര് രഥത്തിലേറി അഗ്രഹാരത്തിലൂടെ സഞ്ചാരം നടത്തും. ഇതാക്കും എങ്ക വിശ്വാസം. പ്രധാന രഥത്തില് ശിവപെരുമാളും ചെറിയ ചെറിയ രഥത്തില് അവരുടെ പുത്രന്മാരും. അപ്പിടി മൊത്തം 6 രഥങ്ങള് അഗ്രഹാരത്തിലൂടെ വലിച്ചുകൊണ്ട് പോകുന്നത്. അലങ്കരിച്ച രഥങ്ങള് തെരുവിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്നതാണ് രഥപൂജ. ഇൻട്രസ്റ്റിംഗ്. பாட்டி സീത வாமா காவேரி. ஏய் கார்த்தி, நீ எங்ககிட்ட பேசக்கூடாது. எக்ஸாம் முடிஞ்ச பிறகு நீ ஆத்துல வந்ததே இல்லை. நீ இந்த பாட்டியை மறந்துட்ட இல்லையா? என்னது பாட்டியை மறக்கிறதா? எப்படி? சாரி பாட்டி, மன்னிச்சிடுங்கோ. நீக்கு காலேஜ் அட்மிஷன் அப்படி எல்லாம் கொஞ்சம் திறக்காய் போச்சு. நான் ஏன் பாட்டியா அப்படி மறந்துடுவேனா? எனக்கு தெரியும்டா தம்பி, நீ அப்படிப்பட்டவன் கிடையாதுன்னு. நான் சும்மா விளையாட்டா பேசினேன். ദേ അങ്ക പാരുങ്കോ, അഗ്രഹാരത്തിലെ തേര് വந்தாச்சு. എല്ലാരും വാങ്ങോ, നമുക്ക് തേര് പോയി വലിക്കലാം. ഇച്ചായോ, ഞാൻ ഈ സമ്പ്രദായമൊക്കെ ആദ്യമായിട്ട് കാണാ. എന്ത് രസ അല്ലേ? പിന്നെ ഞാനും ആദ്യമായിട്ടാണ് പോട്ട ഇതൊക്കെ കാണുന്നേ. കാർത്തി, എന്നാ? ദോ അങ്ക പാര്, ഐസ്ക്രീം വണ്ടി വந்தாச்சு. ആഹാ, കൊള്ളാലോ. നിന്റെ കണ്ണമ്മയ്ക്ക് ലൈനൊക്കെ ഉണ്ടോടാ? എവിടെ? ആ, ശരിയാണല്ലോ. ആരാടാ അവളുടെ കൂടെ ഉള്ള ആ പയ്യൻ? എവിടെ? ഞാൻ വണ്ടി തരമാട്ടെ. அப்படின்னு நான் விட மாட்டேன். ശരി, വിടണ്ട. ഓ, മിണ്ട മാട്ടെ. അത് ലൈനൊന്നുമല്ല, അവളുടെ ഫ്രണ്ടാ. ആഹാ, നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആണെന്ന് തോന്നുന്നു. ആ, ചിന്ന വയസ്സോട്ടെ അവരൊരുമിച്ച് കളിച്ച് വളർന്നവരാ. കാർത്തി, சீதா, வேற ஏதாச்சும் வேணும்னா சொல்லு. ஐஸ்கிரீம் நான் வாங்கி தர மாட்டேன். ഓ സത്യമാ ഞാൻ മിണ്ട മാട്ടെ. നിങ്ങൾ വരുന്നെങ്കിൽ വാ, ഞാൻ ആ സൈഡ് പോവുക. ഇച്ചായോ, വെങ്കിക്ക് ചിലസടിച്ചോ? കണ്ടിട്ടാണെന്ന് തോന്നുന്നു. ഏതായാലും വാ, കണ്ടറിയാം. சாமி, யாரு? ராமனா? சுகந்தானா? இரு, நல்லா இருக்கேன். பெங்களூர்ல இருந்து என் பையனும் அவனோட ஃப்ரெண்ட்ஸும் வந்திருக்காங்க. அவன் பேர்ல தான் அர்ச்சனை பண்ணதுக்கு வந்து இங்க எனக்கு பண்ணி கொடுத்துட்றேன். என்னங்க, சீதையை பற்றி நினைக்கும் போது கொஞ்சம் கஷ்டமா தான் இருக்கு. அவளுக்கு ரொம்ப ஆசை மேலும் படிக்கிறதுக்கு. ஆமா, எல்லாம் தெரிஞ்சு வச்சுட்டு நீ கூட இப்படி பேசு. எனக்கும் அவளை படிக்க வைக்கிறது ஆசை. ஆனா அவ ஜாதகம் நோக்கும் தெரியும் இல்ல. 18 வயசு முடியதுக்குள்ள அவ கல்யாணம் நடக்கணும். இல்லைன்னா அவ வாழ்க்கையில இனி கல்யாணமே கிடையாது. நமக்கு இருக்கிறது ஒரே ஒரு பிள்ளை. அவளோட கல்யாணம் நடக்காம போனா பின்ன நாம என்ன பண்றது? எனக்கு தெரியும், ஆனாலும் அவளை பார்க்கும்போது ரொம்ப கஷ்டமா இருக்கு. ஃப்ரெண்ட்ஸ் எல்லாம் படிக்க போகும்போது அவ மட்டும் கல்யாணம் பண்ணி, அதான் நான் அப்படி சொன்னேன். 2 பேரும் இங்க என்ன பண்ணிட்டு இருக்கீங்க? வீட்டுல பேசுறதுக்கு டைம் கிடைக்கலையா? கோவில்ல என்ன பேச்சு? அண்ணா வாங்கோ, ஏன் இவ்வளோ லேட்டு? வெங்கிக்கு அர்ச்சனை பண்ண போயிட்டேன், அதான் லேட்டு. இங்க என்ன பேச்சு? என்ன நம்பி உன் போன் தானா இப்படி ரிங் பண்றது? முதல்ல அந்த போன் எடுத்து பேசு, இல்லைன்னா அதை அப்படி அடிச்சுட்டே இருக்கும். இல்ல மச்சா, அந்த கோளு தேவையில்லாத கோளு, எடுக்க வேண்டாம். சரி வாங்கோ, அங்க தேர் வந்தாச்சு, போய் பார்க்கலாம். சீதா, இவாளெல்லாம் நீ முட்டாய் தெருவில் கொண்டு போனியா? நமக்கு அங்க கொண்டு போலாம், நிறைய இருக்கும் பாக்குறதுக்கு. எல்லாரும் வாங்கோ. ஆமா, நான் മറന്നിട്ടേ. വാങ്ങോ, അപ്പാ കിட்ட കേട്ടിട്ട് നമുക്ക് അങ്ങ് പോലാം. ഹേ, പോവാം. പക്ഷേ നിന്റെ ഫ്രണ്ട് കാർത്തിയെ വിളിക്കുന്നില്ലേ? സേറാമോ, പെടക്കോഴി കാല് പൊക്കി തുടങ്ങി. ആ പെടക്കോഴിയുടെ തലക്കിട്ടൊന്ന് കൊടുക്ക്. ഇത് അഗ്രഹാര, ഇവിടെ ഇതൊന്നും നടക്കില്ല. വാ, അവിടെ പറഞ്ഞ സ്ഥലത്ത് പോയി നോക്കാം. அப்பா, இவாளெல்லாம் கூட்டி நாங்க பக்கத்து தெரு வரை போயிட்டு வரட்டா? பார்த்து போங்கோ.
வேணும்னா வெங்கியோ கார்த்தியோ கூட கொண்டு போங்கோ. டா வாங்கடா, அந்த ஆளு இங்கதான் நிக்கிற, சீக்கிரம் வா. இங்க எதுக்கு வந்தீங்க? எங்க வந்தாலும் நான் சைன் பண்ண போறதில்ல. உங்களோட டாக்குமெண்ட்ஸ் எல்லாமே ரொம்ப தப்பா இருக்கு, நான் சைன் பண்ண மாட்டேன். என்ன இங்க பிரச்சனை? இந்த ஆளுதான் சும்மா பிரச்சனை பண்ணிட்டு இருக்காரு. அப்பா வேண்டாப்பா, நமக்கு வீட்டில் போகலாம் வாங்கோ. இதோ பாரு, சின்னம்மா இங்க இருக்காரு. அப்பா இதோ பாரு மாமா, இதுல ஒரு சைன் போட்டு வந்து நான் போயிடுறேன். உங்க பொண்ணு வேற பக்கத்துல இருக்கு. என்ன மிரட்டறியா? நடக்காது. போய் சர்டிபிகேட்ல சைன் போட என்னால முடியாது. மிரட்டல் இல்ல, உங்களை எதுவும் பண்ண போறது இல்ல. உங்க பொண்ணத்தான் பண்ணுவேன். நிறுத்திக்கோ, என்ன பேச்சு பேசுறது, உசுரோட கொன்றுவேன். ஏய் இங்க வா, மாறு. கார்த்தி வேண்டாப்பா. சீதா நீ போய் மாமா கிட்ட நில்லு போ. சைன் போட மாட்டா இல்ல, எங்கடி போட நில்லு. உங்க அப்பாவுக்கு உன் மேல எதுவும் பாசம் இல்ல. விடு, ஈஷோல விடு. வெங்கி மாமா தள்ளி நில்லு. அப்ப நீயும் இங்க இருக்கிறியா? டேய் வாங்கடா. என் வீட்டு பொண்ணு மேலேயா கை வைக்கிறேன்? ഇച്ചായ വേഗം വാ, വെങ്കി അവിടെ ആരോട്ട് ആടി വെക്കുന്നുണ്ട്. ഓ വെങ്കിയുടെ തലക്കിട്ടാണല്ലോ കിട്ടിയ. ചേ ഒന്ന് കിട്ടിയാലെന്താ, അവൻ നന്നായിട്ട് തിരിച്ച് കൊടുക്കുന്നുണ്ട് അവന്മാർക്ക്. ചേ ശിവേട്ടന് വെച്ചാനും വന്നപ്പോഴേക്കും അടി അവസാനിച്ചു. അവന്മാരൊക്കെ ഓടിപ്പോയി. എല്ലാം പേടിച്ചോടിയും തോന്നുന്നു. இன்னும் என்ன அங்க பேச்சு முடிஞ்சிருச்சுல, எல்லாரும் வீட்டுல கிளம்புங்கோ. அம்பி என்னடா இது, எதுக்காக கோவில் இப்படி ஒரு சண்டை? அம்பி இப்படி எதுவும் பேசாத நிக்காத, வாய் திறந்து சொல்லு. எதுக்காக அவங்க இப்படி பண்ணிட்டாங்கோ? யார் அவங்க? மச்சா அது 2 days முன்னாடி பேங்க்ல லோன் கேட்டு வந்தாங்கோ, 2 கோடிக்கு. டாக்குமெண்ட்ஸ் எல்லாம் நான் பார்த்தப்போ எல்லாமே போய் டூப்ளிகேட்ஸ். நான் சைன் போடல, ஆனா அவங்க என்ன விடுறதோ தெரியல. கால் பண்ணி நான் போறதெல்லாம் வந்தாங்கோ. இப்படி வரும்னு நான் நினைக்கவே இல்லை. இவ்வளோ பெரிய அமௌண்ட்டுக்கு நான் எப்படி அசால்ட்டா സൈൻ പോട്ട് കൊടുക്ക முடியும்? அதான் ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ സബ്മിറ്റ് ചെയ്തപ്പോൾ തന്നെ മാമ അവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കണമായിരുന്നു. മാമ അപ്പടി പണ്ണാത്തതിനാലത്താ നമ്മ വിട്ട് പൊണ്ണു മേലെ അവൻ കൈവച്ചത്. സീത നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. അവള് കോവിൽ തൊട്ട് കരയാൻ തുടങ്ങിയതാ. ഇതുവരെ അവളുടെ കരച്ചിൽ അവസാനിപ്പിച്ചിട്ടില്ല. പാവ അവ ரொம்ப பயந்து போயிட்டா. இதெல்லாம் ஃபர்ஸ்ட் டைம் தானே அவ பாக்குறது. சீதா இனிமே இப்படி ஒன்றும் நடக்காது. அப்பா இருக்குல்லம்மா, நீ இப்படி அழுகாத. என்னப்பா எனக்கு நீங்களே இருக்கிறீங்க. நாளைக்கு நீங்க பேங்க்ல போகும்போது தனியா தானே போவீங்க. அப்ப ஏதாவது ஆச்சுன்னா என்ன பண்றது? இல்லம்மா, அப்படி எதுவும் நடக்க விட மாட்டேன். இப்பவே போலீஸ் ஸ்டேஷன்ல ஒரு கம்ப்ளைண்ட் கொடுத்துட்டு வரேன். நீ அழுக முதல்ல நிறுத்து. ஆமா சீதா, பெரிய மாமா சொல்றத கேளு. இந்த கரைச்சல கொஞ்சம் நிறுத்து, போய் ஃப்ரெஷ் ஆயிட்டு வா. ஆ பாட்டி. അതെ, പഞ്ചാരക്കുഞ്ചിന്റെ ഉള്ളില് ഇങ്ങനെ ഒരു ഫൈറ്ററുള്ള കാര്യം ഞാൻ ഇപ്പോഴേ അറിയുന്ന. അമ്പലത്തിലും നിന്നിച്ച് കളഞ്ഞല്ലോ നീ. ഇച്ചായോ, ഈ വെങ്കിയുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. അതിൽ സൈറ്റ് അടിക്കുന്ന കഴിവ് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ബാക്കിയൊന്നും ഞാൻ പുറത്തിറക്കാത്തതാ. അതെ, ഞങ്ങൾക്കറിയായിരുന്ന വെങ്കിക്ക് സൈറ്റ് അടിക്കാൻ മാത്രമേ അറിയൂ. പക്ഷേ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി വെങ്കിക്ക് ജലസും ഇതുപോലെ ഫൈറ്റ് ചെയ്യാനും അറിയാമെന്ന്. നിന്റെ കണ്ണമ്മയ്ക്ക് വേണ്ടി. ശിവ, നീ എന്തൊക്കെയായി പറയുന്ന? അവള് ചിന്ന പൊണ്ണാടാ. ഞാനും അവളും 11 വയസ്സ് വ്യത്യാസമുണ്ട്, അറിയോ നിനക്ക്? അതിപ്പോൾ നീയും എൻ്റെ സിസ്റ്ററും 11 വയസ്സ് വ്യത്യാസമല്ലേ? എന്നിട്ട് നീ അവളുടെ കൂടെ പോയി അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ ലൈൻ അടിക്കാറില്ലേ? അപ്പോൾ അതൊന്നും ചിന്ന പൊണ്ണല്ലേ? വെങ്കി കണ്ണി കാണുന്ന പെണ്ണുങ്ങളോട് സൈറ്റ് അടിച്ചും ഫ്ലോട്ട് ചെയ്ത് നടന്നാലുമൊക്കെ വെങ്കിക്കൊരു ലിമിറ്റുണ്ട്. അതൊരിക്കലും ക്രോസ് ചെയ്യില്ല. ഈ ഫോൺ കോൾസും നേരിട്ടുള്ള സംഭാഷണം അല്ലാതെ വേറെ ആരെങ്കിലും ഞാൻ എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തിന് ഏതെങ്കിലും ഒരു ഗേൾസിനെ എൻ്റെ റൂമിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വെങ്കി, നിൻ്റെ ക്യാരക്ടർ എന്താണെന്ന് അറിയണമെങ്കിൽ നീ നമ്മുടെ ഗ്രൂപ്പിലുള്ള പെണ്ണുങ്ങളെ കാര്യം തന്നെ നോക്കിയാൽ പോരെ. സേറയും പാറുമൊക്കെ എവിടെ വേണമെങ്കിലും നിന്നെ കൊണ്ടുപോകും, ഞങ്ങളെപ്പോലും വിളിച്ചില്ലെങ്കിലും.
ഇനി എനിക്കൊരു പെങ്ങളുണ്ട്, അവൾ 24 മണിക്കൂറും നിന്റെ തൊള്ളിൽ തന്നെയല്ലേ. അതിനൊക്കെ ഞങ്ങൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ നിന്നെ നന്നായിട്ട് ഞങ്ങൾക്ക് അറിയാമെന്നുള്ളത് കൊണ്ടല്ലേ. പിന്നെ ഞങ്ങൾ നിന്നെ കോഴി എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നത് അത് ഞങ്ങളുടെ ഉള്ളിലുള്ള ജലസ. കൂട്ടത്തില് 3 ആണുങ്ങളുണ്ടെങ്കിലും കാണുന്ന പെമ്പിള്ളേരൊക്കെ നിന്നെ നോക്കി മാത്രമല്ലേ ചിരിക്കാറുള്ളൂ. ഞങ്ങൾക്ക് പിന്നെ കളിയാക്കെങ്കിലും വേണ്ടേടാ. ഇച്ചായോ അസൂയയ്ക്കും കുശുമ്പിനും കഷണ്ടിക്കും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ എനിക്കിത്തിരി ഗ്ലാമർ കൂടിപ്പോയി. എങ്കിൽ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിനക്ക് തലവേദനയുണ്ടോ? തലയ്ക്ക് നല്ല ഒരെണ്ണം കിട്ടിയല്ലേ? ഞാനത് മറന്നിരിക്കുമായിരുന്നു. തലക്കിട്ടൊന്ന് പിറകേന്ന് തന്നു. നല്ല തലവേദനയുണ്ട് എനിക്ക്. എനിക്ക് തമാശ മതി. ഈ കാര്യത്തിന് കുറച്ച് സീരിയസ് ആവണം. തലവേദന കുറവില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഇങ്ങനെ വച്ചോണ്ടിരിക്കണ്ട. അങ്ങനെ ഹോസ്പിറ്റലിൽ പോകാൻ മാത്രമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഉറങ്ങി എണീറ്റ് എൻ്റെ തലവേദന പമ്പ അടക്കും. ഞാനൊന്ന് ഉറങ്ങി എഴുന്നേക്കട്ടെ. இன்னும் என்ன அங்க பேச்சு? எல்லாரும் இருங்கோ, சாப்பாடு போய் படுத்து தூங்குங்கோ. ஆமா, நான் சாப்பாடெல்லாம் எடுத்து வச்சாச்சு. ஆனா வெங்கி வரல. அவனுக்கு நல்ல தலைவலி. அதை பத்தி தான் நான் அவன் ஃப்ரெண்ட்ஸு கூட பேசிட்டு இருந்தேன். ஆமா லட்சுமி, அவனுக்கு நல்ல தலைவலி. அவன் படுத்து தூங்கிட்டு இருக்கா. அவனுக்கு ஃபுட்டு நான் ஏற்கனவே ரூம்ல கொண்டு வச்சாச்சு. நல்லா தூங்கட்டும், அப்பதான் தலைவலி மாறும். நீங்க எல்லாம் சாப்பிடுங்கோ. வெங்கி மாமாவுக்கு தலைவலியா? வெங்கி மாமா, நீக்கு உள்ள வரலாமா? வா. பாட்டி சொன்னாங்க உங்களுக்கு நல்ல தலைவலிய. அதான் நான் இந்த எண்ணெய் கொண்டு வந்துட்டேன். தலையில போட்டுக்குங்கோ. വേണ്ട, കൊണ്ടുപോ. പോയി നിന്റെ കാർത്തിക്ക് ഇട്ടോട്. எதுக்காக அவன் நீங்க சொல்றீங்க? என்ன ஆச்சு உங்களுக்கு? உனக்காக கோவிலில் சண்டை போட்டது நான், தலையில் அடி வாங்கினது நான். வெங்கி மாமா, ஆனால் சண்டை முடிஞ்சது நீ அவன்கிட்ட தானே ஓடி போனா. என்னை பற்றி உனக்கு எந்த கவலையும் இல்லை. சண்டை முடிஞ்சதோ உங்க பக்கத்துல எல்லாரும் இருந்துச்சு. அம்மா, அப்பா, உங்க ஃப்ரெண்ட்ஸ், மாமா, பாட்டி. அவனுக்கு கையில் அடிபட்டுச்சு. ஆனா யாருமே அவனை பார்த்துக்கல. அதான் நான் அங்க போனேன். எனக்கு நல்ல தலைவலி இருக்கு, நீ போ. நான் தூங்க போகிறேன். குட் நைட். வெங்கி மாமா, என் மேல கோவமா? எனக்கு யார் மேலேயும் கோவம் ஒன்றும் கிடையாது, நீ போ. கோவம் இல்லைனா இந்த எண்ணெயை போட்டுக்கோங்க, இல்லைன்னா என் மடியில் படுத்துக்கோ, நான் போட்டு தரேன். மாமா ப்ளீஸ் வாங்க, என் மடியில் உங்கள் தலையை வச்சுக்கோங்க. இந்த எண்ணெய் இப்படி தலையில் போட்டால் தலைவலி சீக்கிரமா போகும். கண்ணம்மா, என்ன மாமா? சாரி. எதுக்கு சாரி? அதுக்கு நான் எதுவும் பார்க்கலையே. வெங்கி மாமா, சரி சரி, நீ போய் பாடு. டைம் ஒருபாடாச்சு. என்ன நானே போட்டுக்கிறேன். இதோ எடுத்து போட்டுக்கோங்க. ஏதாச்சும் தேவைன்னா கூப்பிடுங்க, நான் வரேன். குட் நைட். குட் நைட். നെല്ലിമരം ചില്ലകളാൽ കായ്മണി തന്നു, മുല്ലകൾ നിൻ മുടിയഴകിൽ മുത്തുകളെല്ലാം കോർത്തു തന്നു. அந்த நாளில் அந்தி நேரம் உன்னை பார்த்தேன் கண்ணம்மா, அந்த பார்வை ஒன்று போதும், என்ன வேண்டும் என் கண்ணா, கொஞ்சம் അരക്കാട്ട് സമയത്ത് ഫോൺ ചെയ്ത് ഡിസ്റ്റർബ് ചെയ്യുന്ന ഡാർലിംഗ് നമ്പർ 32. ഹലോ ഡാർലിംഗ്, ലോങ് ടൈം നോ സീ റൈറ്റ്? சீக்கிரமா ரெடியாச்சு. மாமா எழுந்தாச்சா? தலைவன் எப்படி இருக்கு போய் பார்த்துட்டு வரல.
வெங்கி மாமா எங்க யாரையுமே காணலையே. ഹേ ഡോണ്ട് വെരി ബേബി, 10 ദിവസമല്ലേ, ഇന്നാന്ന് പറഞ്ഞ് തീരില്ലേ? அவர் ஃப்ரெஷ் ஆவுக்கு போயிட்டாரோ, கொஞ்சம் கழிஞ்சு வந்து பார்க்கல, அதான் நல்லது. ஐ மிஸ் யூ டூ. கண்ணம்மா, நீயா ஏன் ரூமில் என்ன பண்ணிட்டு இருக்க? சத்தியமா நான் எதுவும் பார்க்கல, சாமி சத்தியமா. நீங்க ஏன் இப்படி சிரிக்கிறீங்க? ஒன்றும் இல்லை. ஆமாம், இங்கே என்ன பண்ணுற? ஏன் மாமா, எனக்கு உங்க ரூம்ல வரக்கூடாதா? தலைவலி எப்படி இருக்குன்னு பார்த்துட்டு போலாம் தான் வந்தேன். വരക്കൂടാതൊന്നും ഞാൻ പറയില്ല. കുറേ വർഷമായിട്ട് ഞാൻ ഈ റൂമിലുള്ളപ്പോൾ നീ വരാറില്ലല്ലോ. அதை பாட்டி தேடுவாங்க, நான் போறேன், பாய். ഏയ് കണ്ണമ്മ നിക്ക്, പോയോ? ശക്തി, நான் அப்பவே சொன்னல ரொம்ப ஹைட்டா இருக்கும்னு. அதே நீ പറഞ്ഞു, പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. காவேரி, சீதா, உங்களுக்கு என்ன பிடிச்சிருக்கு வாங்கிக்குங்கோ. இன்னைக்கு என்னோட ட்ரீட். இனி அடுத்த உற்சவத்தானே பார்க்க முடியும். கார்த்தி, நிஜமாவா நீ பெங்களூர்ல போறியா? நாங்க 2 பேரும் உன்னை ரொம்ப மிஸ் பண்ணோம். பெங்களூர்ல போனோட அவனுக்கு நிறைய ஃப்ரெண்ட்ஸ் கிடைக்கும். அப்போ அவன் நம்மள மறந்துடுவாண்டி. மறக்கிறத நானா? நீங்க மறந்தாலும் நான் மறக்க மாட்டேன். வீக்லி ஒன்ஸ் நான் உங்களை ஃபோன் பண்ணுவேன். എന്നാ വേഗം നമ്പർ പറഞ്ഞോ. யாரோட நம்பர்? ശക്തി വേണ, എനക്ക് പുരിയുത്. അതല്ല, ബാംഗ്ലൂരല്ലേ, ഞാനും ബാംഗ്ലൂരില. അയാൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കല്ലാന്ന് വിചാരിച്ചിട്ട. ഹെൽപ്പ് പண்றதுக்கு மட்டும் தானே? ആടി, ഞാൻ ഒന്നും നമ്പ മാട്ടെ. സാരമോ, ദേ അങ്ങോട്ട് നോക്കിയേ. ശക്തിയും സീതയും റോട്ടിൽ നിന്ന് പ്രേമിക്കുന്നു. എവിടെ? ഓ മൈ ഗോഡ്, ശരിയാണല്ലോ. 2 പേരും ഇത്രയും ക്ലോസ് ആയിട്ടോ? രണ്ടും എന്ത് വായി നോക്കി നിൽക്കുക. നമുക്ക് വീട്ടിൽ പോണ്ടേ? അല്ല, ആ ശക്തിയും സീതയും അവരെവിടെ? കൊഞ്ചം അങ്ങ് പാര് കണ്ണാ. എങ്ക പാക്ക് എവിടെ? നമ്പർ തരാതെ ഞാൻ വിടില്ലടി. എങ്കിട്ട് നമ്പർ കിടക്കുമെന്ന് നനച്ചുകൂടെ പാക്ക വേണ്ട, പ്ലീസ് ഡേ. ആഹാ, ശക്തിയും സീതയും ഇത്ര പെട്ടെന്ന് നല്ല ഫ്രണ്ട്സ് ആയാലോ, കൊള്ളാലോ. ഒയ് മങ്കി മാമ, അത് ഫ്രണ്ട്ഷിപ്പ് അല്ല, അതുക്കും മേലെ. அவங்க 2 பேரும் லவ் பண்றாங்க. എന്നത്? എന്ത്? ലവോ? നിങ്ങളൊരു കാര്യം നോട്ട് ചെയ്തിട്ടില്ലേ? ഈ ശക്തി ഒരു ലൈന് പോലും കറക്റ്റായിട്ട് കൊണ്ടുപോകില്ല. എന്താ കാരണം? എന്താ കാരണം? അവക്ക് ആണുങ്ങളോട് ഇൻട്രസ്റ്റ് ഇല്ല, പെൺകുട്ടികളെ ഇഷ്ടം. മാത്രമല്ല, എന്നെയും പാറുനെയും ഹഗ് ചെയ്ത് പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ സീതയോടുള്ള അടുപ്പം കണ്ടോ? ഒന്ന് പോടി, അങ്ങനെയൊന്നുമല്ല. പിന്നെ പറയാനും പറ്റില്ല, ഇപ്പോഴത്തെ പിള്ളേരല്ലേ, ഇതൊക്കെ ഇപ്പൊ ഒരു ട്രെൻഡ് അല്ലേ. പക്ഷേ സീത അവൾ അങ്ങനെയൊന്നും അല്ല. ഞാൻ നിനക്ക് ഐസ്ക്രീം വാങ്ങിത്തരാം. നീക്ക് ഐസ്ക്രീം പൊടിക്കാതെ. പിന്നെ നിനക്ക് എന്താ പൊടിക്കും പറ, ഞാൻ വാങ്ങിത്തരാം. എന്നെ വാങ്ങി തന്നാലും നമ്പർ ഞാൻ തരമാട്ടെ. രണ്ടിനെയും കാണുമ്പോൾ ഇവർ പറയുന്ന സത്യമാണോ? സീത അപ്പടിപ്പെട്ട ഒരു പൊണ്ണ് കളയാതെ. ഹലോ സീത, ഞാൻ അകത്തേക്ക് വന്നോട്ടെ? ആ വന്നിട്ടീങ്കളാ. നീ എന്ത് വായിക്ക? നീ ബിസിയാണോ? ശക്തി, കാച്ചുടെ നമ്പർ വാങ്ങിക്കുന്ന ഞാൻ തരമാട്ടെ. അവനക്ക് അതെല്ലാം പൊടിക്കാതെ. അവൻ തെരഞ്ഞ എങ്കിട്ട സണ്ട പോടുക. ഞാൻ അവനോട് പറയില്ല നമ്പർ നീ ഞാൻ തന്നേന്ന്. പോരെ, പ്ലീസ് ആ നമ്പർ ഒന്ന് താ. ശക്തി, കാർത്തി പാവം, അവനക്ക് അപ്പം മട്ടുണ്ടായിരിക്കും. അവൻ കൂടെ നല്ല ക്ലോസാ പഴകിയിട്ട് പിന്നെ അവൻ അവോയ്ഡ് ചെയ്യുമ്പോൾ അവനക്ക് ரொம்ப சங்கடமா இருக்கும். பாவம், அவன் ரொம்ப கஷ்டப்படுவான். എന്നാൽ അത് പാക്ക മുടിയാതെ. സീത, ഞാൻ അവനെ അവോയ്ഡ് ചെയ്യില്ല. എനിക്ക് അവനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിനക്ക് വേണ്ടി ഇന്നലെ കോവില് അവൻ അടിയുണ്ടാക്കാൻ നോക്കിയില്ലേ? അതുപോലൊരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് വേണം. അതുകൊണ്ട് പ്ലീസ്, ബാംഗ്ലൂരില് ഞാൻ അവനെ ഹെൽപ്പ് ചെയ്തോളാം, പ്ലീസ്. ചുമ്മാ ഫ്രണ്ട്സാ പേസി പിന്നെ അത് എങ്ക പോയി മുടിയുന്നല്ല എനിക്ക് തെരിയും. അവൻ കൂടെ പേസിന എല്ലാവർക്കും അവനെ പിടിക്കും. സത്യം പറഞ്ഞ എനിക്ക് കണ്ടപ്പോ തന്നെ ഇഷ്ടായി. ചുമ്മാ അല്ല, സീരിയസ് ആയിട്ട്. ആനാ எங்க அக்ரஹாரத்துல பிராமணர் இன்னொரு பிராமணரைத்தான் கல்யாணம் பண்ண முடியும். நீங்க பிராமணர் கிடையாதே, அப்புறம் எப்படி அவனை கல்யாணம் பண்ணிக்க முடியும்?
எனக்கு தெரியாது, பாட்டிக்கு தான் தெரியும் அதை பத்தி. നമുക്ക് പാട്ടിയോട് പോയി ചോദിച്ചാലോ? പാട്ടിയോടെ സേറാമയ്ക്കും പാറുവിനും ഉത്സവത്തിന്റെ കഥകൾ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ശരി വാ, നമുക്ക് പാട്ടിക്കിட்ட പോയി പേசி பார்க்கலாம். അപ്പോൾ പറഞ്ഞു വന്ന ഈ 5ാം ഉത്സവത്തിൻ്റെ അന്നാണ് ശരിക്കും പറഞ്ഞ ആഘോഷം. രാത്രി ഉറങ്ങാതെ അവിടെ എന്താ പാട്ടി ചെയ്യുന്നത്? രഥോത്സവത്തിന് കൊടിയേറിയ 5ാം തിരുനാളിൽ അർദ്ധരാത്രിക്കുള്ള ദേവരഥ സംഗമം അതാക്കും. അന്നയ്ക്ക് രാത്രി എല്ലാ ബ്രാഹ്മണരും അത് കണ്ടു തുറന്നത് ശ്രേഷ്ഠവും പുണ്യവുമാക്കും. അന്നയ്ക്ക് രാത്രി സ്ത്രീകൾക്ക് ഒരു പ്രത്യേക പൂജയെ ഒരുക്കും. അതെന്താ പാട്ടി, ഈ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്ക് ഇതൊന്നും ബാധകമല്ലേ? ஆமாடா கண்ணா, எல்லாமே பொண்ணுங்களுக்கு தான். அன்னைக்கு கல்யாணம் ஆனவங்க அவங்களோட புருஷனுக்காக பூஜை பண்ணுவாங்க. இனி கல்யாணம் ஆகாத பொண்ணுங்க நல்ல புருஷன் கிடைக்கிறதுக்காக பூஜை பண்ணுவாங்க. பூஜை மட்டும் இல்லைங்க, காலை தொட்டு ராத்திரி வரை விரதம், பச்சை தண்ணி கூட குடிக்க கூடாது. அப்படியாக்கும் அந்த பூஜை முடிக்கிறது. பாட்டி பச்சை வெள்ளம் போലും കുടിക്കാൻ പാടില്ല അതിന്. இல்லம்மா, ஒரு ദിവസം ஃபுல்லா எதுவுமே சாப்பிடாம தண்ணி கூட குடிக்காம அர்த்தராத்திரி கோவில போய் அந்த பூஜை முடிப்பாங்க. பாட்டி, இந்த தடவை அம்மா கூட அந்த விரதம் நானும் எடுக்க போறேன். அம்மாடி சீதா, ரொம்ப கஷ்டமா இருக்கும். நீ சின்ன பொண்ணுல, உன்னால எதுவும் சாப்பிடாம இருக்க முடியுமா? അടുത്ത വാട്ടി നമുക്ക് എടുക്കലാം. பாட்டி, ഈ விரதம் எடுத்தா நமக்கு இஷ்டமுள்ள ஆளை கல்யாணம் കഴിക്കാൻ പറ്റുമോ? அப்படியெல்லாம் கேட்டா நீக்கு தெரியாது. ஒன்று மட்டும் தெரியுது, உனக்கு யாரையோ பிடிச்சிருக்கு, சரிதானே? பாட்டி, எனக்கு இன்னொரு ഡൗട്ടൂടെ இருக்கு. ഈ ബ്രാഹ്മണരെ മാത്രം തന്നെ കല്യാണം കഴിക്കാൻ പറ്റൂ, പുറത്തുള്ള വേറെ ജാതിക്കാരെ കെട്ടാൻ പറ്റില്ലേ? அப்படி கேட்டா നീ എതുക്കാக அதை പറ്റി കേൾക്കണേ? പറ പാട്ടി, എല്ലാം അറിഞ്ഞിരിക്കണ്ടേ. ബ്രാഹ്മണർക്ക് പുറത്തുള്ള ജാതിക്കാരെയും മതക്കാരെയൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുമോ? ഇനി കല്യാണം കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? அப்படி கேட்டால் പുറത്തുനിന്ന് கல்யாணம் பண்ணினா அவரை இந்த தெருவில் இருந்து துரத்து விடுவாங்க. இப்போ அப்படி இருக்கான்னு கேட்டால் எனக்கு தெரியாது. எல்லாமே இப்போ லவ் பண்ணி தானே கல்யாணம் பண்ணுறது, அதனால எனக்கு தெரியாது. ஏய் சக்தி, ஓ, நமக்கு பெரிய மாமாட்ட கேட்டு பார்க்கலாம். ഞാനിത് നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾ ആരും വിശ്വസിച്ചില്ല. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്ന രണ്ടുപേരും കല്യാണം കഴിക്കുന്നവരെ പ്ലാൻ ചെയ്തായി. എന്നാലും എനിക്കിതൊന്നും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവർ തമ്മിൽ എങ്ങനെ? അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ തലമുറയൊക്കെ ഇങ്ങനെയാ ചിന്തിക്കുന്നത്. നമ്മൾ എന്ത് പറയാൻ? എന്നാലും ശക്തി ഇങ്ങനെ എനിക്കാകെ കൺഫ്യൂസ്ഡ് ആവുക. சரி சரி, பேசினது போதும். எல்லாரும் போய் தூங்குங்க, காலையில நேரத்தை எழும்பணும். நான் போறேன், நீக்கு தூக்கம் வருது. சரி பாட்டி, அப்போ எல்லாருக்கும் பாய். ഞാൻ തൂങ്ങുക്ക് പോരെ. സീത, ഒരു മിനിറ്റ്, ഞാനും വരുക. ഞാനിന്ന് നിന്റെ കൂടെ കിടക്കുന്ന. ശക്തി വേണ്ട, അത് അവൾക്കങ്ങനെ ബെഡ് ഷെയർ ചെയ്യുന്നൊന്നും ഇഷ്ടമല്ല. വെങ്കി മാമ, ഇറ്റ്സ് ഓക്കെ. ശക്തിക്ക് എൻ കൂടെ കിടക്കണമെന്നാ കിടക്കട്ടും, നീ വാ. ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സീത, ഇനി വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, അവരിപ്പോ റൂം എത്തിയിട്ടുണ്ടാവും. അല്ല സേറാമോ, നമ്മളെന്ത് നോക്കി നിൽക്കാനാ? ബാ, നമുക്ക് പോയി കിടക്കാം. അതെ, ഞങ്ങൾ പോവാ. ത്രിമൂർത്തികൾ ഇവിടെ ഇരുന്ന് ആലോചിച്ചോ. ഗുഡ് നൈറ്റ്. എടാ, എന്തോന്നടേ നടക്കണ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവളുമാരി പറയുന്നതൊക്കെ സത്യമാണോ? സത്യമാണോന്ന് ചോദിച്ചാ അല്ലെന്ന് പറയാം. പക്ഷേ അവർ രണ്ടുപേരും പെരുമാറിനെ കാണുമ്പോൾ അതിലെന്തോ സത്യമുള്ള പോലെ. അങ്ങനെയൊന്നും ഉണ്ടാവൂല. പാറു, നീ ഇതിനാടി സീതയെ ശക്തിയെ പറ്റി അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? മൂന്നും കൂടെ കിളി പോയിരിക്കുവോ അവിടെ? മനഃപൂർവ്വം പറഞ്ഞത്. ഇന്നലെ സേറാമ കണ്ടതല്ലേ? ആ വെങ്കിയും ശിവയും കൂടെ എന്നെ ഇന്നലെ വട്ടാക്കി എന്റെ ഫോൺ എടുത്ത് ഒളിപ്പിച്ചു വെച്ചു. അതിന് ഇങ്ങനെ എനിക്കൊരു പണി കൊടുക്കണ്ടേ? ഇതൊരു 1.5 പണിയായിപ്പോയി. പാവ ശക്തിയും സീതയും ഇതൊന്നും അറിയുന്നില്ല എന്ന് മാത്രം. നാളെ ആകുമ്പോ ഇങ്ങനെയൊന്നുമില്ല, വെറുതെ പറഞ്ഞാണെന്നങ്ങ് പറഞ്ഞാ പോരെ. മാത്രമല്ല, സേറാമോ എന്നോട് കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത് പിന്നെ നീ പറഞ്ഞു തുടങ്ങിയപ്പോഴേ എനിക്ക് മനസ്സിലായി അവന്മാരെ പൊട്ടന്മാരാക്കാൻ വേണ്ടി നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അതുകൊണ്ടാ വെറുതെ കൂടെ അങ്ങ് നിന്ന് വന്നത്. ഇന്നലെ നമ്മളിട്ട് വട്ട് കളിപ്പിച്ചേന്. ആ വെങ്കിക്കും ശിവയ്ക്കും ഇന്നത്തെ എന്റെ പണിഷ്മെന്റാ. ഉറക്കമില്ലാതെ ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുക. ആയിക്കോട്ടെ. സീതാ കല്യാണം
போக